ഫാസ്ടാഗ് എങ്ങനെ നമുക്ക് കാറിൽ ഫിക്സ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇതിൻ്റെ പശ വരുന്ന ഈ ബാർകോഡ് പോലെയെല്ലാം കാണുന്ന ഭാഗം കാറിന് പുറത്തു വരാൻ പറ്റുന്ന രീതിയിൽ ഞാനും ആദ്യം സംശയത്തിലായിരുന്നു. ഇതെങ്ങനെ കാറിന് ഈ ബാർകോഡ് പുറത്തു വരാവുന്ന രീതിയിൽ ഒട്ടിക്കും, സ്റ്റിക്കർ പുറത്തുനിന്ന് ഒട്ടിക്കണമെന്നുള്ളൊരു സംശയത്തിലായിരുന്നു. അങ്ങനെയല്ല, ഞാൻ കുറച്ച് യൂട്യൂബ് വീഡിയോസ് എല്ലാം റെഫർ ചെയ്തിട്ടാണ് ഇത് ഒട്ടിക്കുന്നത്. അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഫാസ്ടാഗ് എടുത്ത് നമ്മൾ അകത്തുനിന്നാണ് ഒട്ടിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഈ സ്റ്റിക്കർ പൊളിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന ഭാഗമാണ് കാറിൻ്റെ പുറത്തേക്ക് വിസിബിളായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഫാസ്ടാഗ് കിട്ടുന്നത്, ഞാനിപ്പോൾ വണ്ടി എടുത്തപ്പോൾ എനിക്ക് കിട്ടിയതാണ്. Paytm വഴി ഓർഡർ ചെയ്യാം. പല ബാങ്ക് അക്കൗണ്ടുകളുണ്ടെങ്കിൽ അക്കൗണ്ടുകൾ വഴി വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാവുന്നതുള്ളൂ. പിന്നെ ഒട്ടിക്കാൻ ബെസ്റ്റ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ കാറിൻ്റെ നമ്മുടെ ഈ സെൻട്രൽ മിററിൻ്റെ ബാക്ക് സൈഡ്, സെൻട്രൽ മിറർ നമുക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ സെൻട്രൽ മിററിൻ്റെ ഏകദേശം ഈ ഭാഗത്തായിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ വ്യൂവും മിസ്സാവില്ല, പിന്നെ സ്കാനിങ് എളുപ്പമായിരിക്കും. ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. ആദ്യം നമ്മുടെ ഗ്ലാസ് ഫാസ്ടാഗ് ഒട്ടാൻ പോകുന്ന സ്ഥലം ഒന്ന് തുടച്ച് വൃത്തിയാക്കി അതിനുശേഷം നമുക്ക് ഒട്ടിക്കാനുള്ള പരിപാടി തുടങ്ങാം. ഞാനിപ്പോൾ ഇനി ഫാസ്ടാഗ് നമ്മുടെ സ്റ്റിക്കർ പൊളിച്ചെടുക്കുകയാണ്. സ്റ്റിക്കർ പൊളിച്ചെടുത്ത ഫാസ്ടാഗ് നമ്മൾ സ്കാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏകദേശം നല്ലൊരു പൊസിഷൻ വണ്ടി തുടച്ച് ക്ലീനാക്കി അതിന് താഴെ ഒട്ടിക്കാം. ഇങ്ങനെയാണ് ഫാസ്ടാഗ് സ്റ്റിക്ക് ചെയ്യുക. പുറത്തുനിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. പുറത്തുനിന്ന് നോക്കുമ്പോൾ കാറിൽ ഈ രീതിയിൽ ഇവിടെ